സോ ഹലോ വാട്സ്ആപ്പ് ഗെയിമേഴ്സ് വെൽക്കം ബാക്ക് ടു MTK. അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഗ്രാനി ചാപ്റ്റർ 2 ആണ്. സപ്പോസ് നമ്മൾ ഗ്രാനി ചാപ്റ്റർ 2 ആണ് കളിക്കുന്നത്. പക്ഷെ എനിക്ക് കമൻറ്റ് വന്നതിൽ 4 കമൻറ്റോളം നൈറ്റ് മെയർ മോഡ് ഗ്രാനി 3 കളിക്കാനാണ് പറഞ്ഞത്. പക്ഷെ വേറെ കുറച്ച് കമൻറ്റ്സ് പറഞ്ഞത് ഗ്രാനി 2 കളിക്കാനാണ്. അപ്പോൾ നമ്മൾ ഗ്രാനി ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ 3 കിട്ടുന്ന സമയത്ത് അവസാനം പറഞ്ഞല്ലോ ഞാനിപ്പില്ലാതെ നമ്മളില്ല. അതാണ് ഞാനിപ്പോൾ നമ്മൾ ചെവിയും കേൾക്കില്ല, ഒന്നുമില്ല, മുകളിൽ കേൾക്കും. ഞാൻ വൺ ശല്യമാണ്. ഇപ്പം നമ്മൾ ഈ ഗെയിമിൽ ബോട്ട് എസ്കേപ്പാണ് ചെയ്യാൻ പോകുന്നത്. യെസ് ഗൈസ്, ഏറ്റവും സിമ്പിൾ എസ്കേപ്പാണ് ഈ ഗെയിമിലെ ബോട്ട് എസ്കേപ്പ്. എനിക്കിപ്പോൾ ഒരു പിടുത്തം കിട്ടി. നമ്മൾ ഗ്രാനി 4 നെസ്പെറാറ്റോ ഈ ഗെയിമിലുണ്ട്. നെസ്പെറാറ്റോ ജീവനോടല്ല, വേറെ പല രീതിയിൽ പല സ്വഭാവത്തിൽ ഞാൻ പറഞ്ഞ് പേടിപ്പിക്കുന്നില്ല. അപ്പോൾ ആദ്യം നമ്മുടെ ഇവിടെ വരട്ടെ. ഞാനിപ്പോൾ കാണാൻ പാടില്ല. നമ്മളെ ഒരു എണ്ണം പിടിച്ച ജീവി ഉണ്ടല്ലോ അവിടെ ഉണ്ടാവുമല്ലോ. ബൈ ബൈ അപ്പൂപ്പ, ഞാൻ പേടിച്ചു കേട്ടാ. ഡേ 1 അപ്പൂപ്പ നമ്മൾ സുഖമായിട്ട് കഴിക്കുകയായിരിക്കും. സ്വഭാവം ഇവിടില്ലേ. ഞാൻ തുറ തോന്നതേ അപ്പൂപ്പനുണ്ടോ കളവ് പറയുന്ന സ്വഭാവം? ഉപ്പ കാണാനുണ്ടായിരുന്നു. ഓക്കെ അപ്പാപ്പ വരികയാണെങ്കിൽ കട്ടിങ് പ്ലേസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ അത് നമുക്ക് മറ്റേ അപ്പാപ്പൻ്റെ എന്തായിരുന്നു പറയുക, അപ്പാപ്പൻ്റെ കഴുത്തിൽ വന്ന സെക്യൂരിറ്റി കീ ഇല്ലേ, ഇത് കിട്ടിയിട്ട് നമുക്ക് ആദ്യം യെസ് ഗൈസ് അപ്പാപ്പ റെഡിയായോ? ഞാനിതാ വരുന്നു. എനിക്ക് ഇരുന്നാലും പെട്ടെന്ന് സ്റ്റൺഗണ്ണാവാൻ വിശ്വസിക്കാൻ കഴിയില്ല. ഞാനങ്ങ് എടുക്കുവാ. സെക്യൂരിറ്റി നമുക്ക് കിട്ടിയേക്കാണ്. അതേപോലെ നമുക്ക് സ്റ്റൺഗൺ എടുക്കണം. എന്താ വെച്ചാൽ സ്റ്റൺഗൺ ഉണ്ടായിരുന്നു നെക്സ്റ്റ് പരിപാടികൾ നടത്തുന്നത്. ഡോർ ഹാൻഡിൽ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഡോർ എസ്കേപ്പ് ചെയ്യുമ്പോഴാണ് അത് ആവശ്യം. ഡോർ ഹാൻഡിൽ നമുക്ക് ആവശ്യമില്ല. അമ്മക്ക് ആ സമയം കൊണ്ട് വല്ല ഷെയറിങ് വെച്ചാൽ പോരായിരുന്നു. ഇതിൻ്റെ അകത്ത് വല്ലതും റഞ്ച് കിട്ടിയല്ലോ, അത് നല്ലൊരു കാര്യമായി. ഇതിൻ്റെ അകത്തൊന്നുമില്ല. മൊത്തത്തിൽ ഒരു ദാരിദ്ര്യം പിടിച്ച വീടാണ് കേട്ടത്. റഞ്ച് മാത്രം കൊണ്ട് മീറ്റാണ്. മീറ്റ് എന്തിനാണ് എനിക്കറിയില്ല. അവിടെയുള്ള മോൺസ്റ്ററിന് ഫീഡ് ചെയ്യാനായിരിക്കും അല്ലേ? ഇനി ഇൻസ്റ്റീൻ മോൺസ്റ്റർ ഇല്ലേ ഇടണ്ടാത്തല്ലതും ഇൻസ്റ്റീൻ. ഇവിടെ ഒന്ന് നെഹി ആദ്യം മോളിൽ പോണം. ഇത് കട്ടിങ് പ്ലേയേഴ്സാണ്. ആദ്യം ഇത് കയറും. ഇത് ഇവിടെ ഡ്രോപ്പ് ചെയ്യണം. അതിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് ഇതെടുക്കണം. അതാണ് നമ്മുടെ കളി. വേഗം ചെയ്യണം. അപ്പോൾ ഇപ്പോൾ പോകണം. 2 മിനിറ്റേ ഉള്ളൂ. ഗ്രാനിയിൽ 2 മിനിറ്റ് 30 സെക്കൻഡും ഉണ്ട്. വേഗം സ്പോണാണ്. 1 സ്പീഡാണ് സ്പോണാണ്. ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഇവിടെയാണ്. ഈ ഡോറിൽ വല്ലതും ഉണ്ടാവുമോ? വെപ്പൺസ് കിട്ടിയിട്ടുണ്ടോ? ചരിത്രം വെപ്പൺസ് കിട്ടി. സ്റ്റൺഗൺ നമ്മൾ വെപ്പണിക്കണം. ഇവിടെ ഒന്നുമല്ല. വെപ്പൺസിയാണ് നമ്മളെ മെയിൻ താരം.
കൊണ്ട് ആ അപ്പൂപ്പൻ്റെ തൊള്ള വായിലേക്ക് കയറി കൊടുത്ത് അപ്പൂപ്പൻ എന്നെ ഒന്ന് കുഴിച്ചുമിടും. അപ്പോൾ വിഷമിക്കുന്ന എടുക്കാൻ കുറച്ചധികം ടാസ്കുകളുണ്ട്. Yes guys, Nosferatu. Yeah. ഇതല്ലേ Nosferatu? ഇതല്ലേ Nosferatu? Guys, ഇതല്ലേ Nosferatu? Yes guys. ഇതിൻ്റെ സുഖം വെച്ചിരുന്നു. എന്തരാവട്ടെ. ഓക്കെ, നമ്മുടെ ബോട്ട് സ്റ്റിയറിംഗ് വീൽ നമുക്ക് കിട്ടിയൊക്കെയാണ്. ഇത് പറയാനാണ്. ഫസ്റ്റ് നമുക്ക് സാധനം കിട്ടിയൊക്കെയാണ്. വെപ്പണിക്ക് നെക്സ്റ്റ് നമുക്ക് കിട്ടണം കേട്ടോ. വെപ്പണിക്ക് നമുക്ക് അത്യാവശ്യമാണ്. തോന്നുന്നത് നെക്സ്റ്റ് ഞാനേ വെപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എൻ്റെ അടിയിലേക്ക് ഒറ്റയ്ക്ക് പോയി നോക്കട്ടെ. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ഡേ 5 വരെ ഉണ്ട്. പക്ഷേ നമ്മൾ അനുസരിച്ച് കളിക്കാനേ ഉള്ളൂ. അപ്പോൾ ഇപ്പം പ്ലീസ് ഒരാൾക്ക് ഇപ്പം സുഖമായിട്ട് കിടന്ന് ഉറങ്ങാവേ. അതോടെ കഥ വീണ്ടും ഞാനൊന്ന് സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. റെഡി ആയിട്ടില്ല. ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടാവുമല്ലോ. ഫ്രഞ്ച് എടുത്തോണ്ട് വരാം. ഫ്രഞ്ച് നമുക്ക് കിട്ടിയായിരുന്നല്ലോ. ഫ്രഞ്ച് കാശുണ്ടായി. പിന്നെ ക്രോബാറും നമുക്ക് എടുക്കണം. അവിടെ പോയിട്ട് അടിയിൽ പോയിട്ട് ഒരു സാധനം തുറക്കാനുണ്ട്. ബുള്ളറ്റൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം പോയി ഫ്രഞ്ച് അൺലോക്ക് ചെയ്താൽ ദുഃഖിഷ്ട ജീവിയെ കൊല്ലണം. ദുഃഖിഷ്ട ജീവിയെ അത് വൺ സീനാണ്. അപ്പോൾ ഇതുവരെ പോയി. അപ്പോൾ അത് ഒന്നുണ്ടാവും ഇത്ര വേഗം. എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ പവർ വെള്ളം ഉള്ളിൽ പോയിട്ടുണ്ടാവും. ഫ്യൂറിൽ ഞാൻ ജീവിയെ അങ്ങനെ കൊല്ലണമല്ലോ. അതിനിപ്പോൾ എങ്ങനെ കൊല്ലും? നമുക്ക് ആകെ ബാക്കിയുള്ളത് ഒരു എമോയാണ്. ഒരു എമോ കൊണ്ട് നമുക്ക് ഒന്നും നടക്കില്ല. ഇവിടെ എമോ ഉണ്ടാവുമല്ലോ. എന്താ വെച്ചാൽ ഇപ്പം ലോഡെന്ന് വെച്ചാൽ നമ്മൾ ആ വൃക്ഷിഷ്ട ജീവിയെ നമുക്ക് കൊല്ലണമെങ്കിൽ ഒരു എമോ വേണം. പിന്നെ വേറൊരു വൃക്ഷിഷ്ട ജീവി ഉണ്ടല്ലോ. കമാൺ വൃക്ഷിഷ്ട ജീവി. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഈ സാധനത്തിന് തട്ടിട്ടുണ്ട്. ഇപ്പം നെക്സ്റ്റ് അപ്പം വരുമ്പോഴത്തേന് നമുക്ക് ഇവിടെ എന്തുണ്ടോ നോക്കണം. സേഫ് കീ ഇപ്പം നമുക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്ത് സേഫ് കീ തുറന്നു ഇത്ര നേരം സ്പോൺ ആയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. ഗസോലിനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളാ മറ്റേ ഷോർട്ട് ഗൺ എടുക്കണം. നമുക്ക് നെക്സ്റ്റ് കാര്യങ്ങൾക്ക് ഷോർട്ട് ഗൺ ഇല്ല, നടക്കില്ല. അപ്പം എന്തായാലും സ്പോൺ ആയിട്ടുണ്ടാവും. ക്രോബാർ എടുക്കണം നമുക്ക്. അതിന് നമുക്ക് സ്പാർക്ക് പ്ലഗ് കിട്ടിയണം. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ആവശ്യം സ്പാർക്ക് പ്ലഗും പാഡ്ലോക്കിങ്ങാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. അപ്പാ എങ്ങനെയാണ് കൊന്നു മനസ്സിലായില്ല. എന്നിട്ട് ഗണ്ണുണ്ടായി ഷൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ആമോ തീർന്നു കേട്ടോ. ആമോ തീർന്നു. ആമോ ഈസ് ഫിനിഷ്ഡ്. ആമോ ഈസ് ഫിനിഷ്ഡ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആമോ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സ്പാർക്ക് പ്ലഗോ അങ്ങനെ വല്ലതും ഉണ്ടോ? നോ. ഇവിടെ ഹാൻഡിൽ നമുക്ക് ഇൻസ്റ്റന്റ് ഡോർ എസ്കേപ്പ് ചെയ്യണമെങ്കിൽ ഹാൻഡ് വേണം. അപ്പോൾ അവൻ താഴത്ത് എത്തിയിട്ടുണ്ടാവുമല്ലോ. മോളിൽ ഉണ്ടാവൂല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അടിയിൽ പോയിട്ട് അപ്പാപ്പ ഐ ആം കമ്മിങ്. പാപ്പ ഇല്ലേ ഇവിടെ? പാപ്പ ഇടയ്ക്ക് അടിയിൽ പോകുന്നുണ്ട്. ഇല്ല അപ്പൂപ്പൻ. അടിയിലായിരിക്കും ഉച്ചപോളം. അടിയിലുണ്ടാകാനാണ് ചാൻസ്. പക്ഷേ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. എടാ ഗണ്ണെടുത്തോ. സെക്കൻഡ് ഇപ്പം ആയിട്ടുണ്ട്. ചെങ്കണ്ണോണ്ട് ആകുമ്പോൾ 2 മിനിറ്റ് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഓക്കെ ക്രോബാർ ഇവിടെ എവിടെയാണല്ലോ. ക്രോബാർ മാസ്റ്റർ ബെഡ്റൂമിലായിരിക്കും കേട്ടോ. യെസ് ഗൈസ്, ക്രോബാർ ഇവിടെ കിടക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് അവിടെ നിന്നാണ് ചെങ്കൻ കിട്ടിയത്. ഈ ഗ്രാനി കാണുമ്പോൾ തന്നെ പേടിയാവും. അപ്പോൾ അവൻ നമുക്ക് അത്ര പേടിയില്ല. ഓക്കെ, സ്പാർക്ക് പ്ലഗ് കിട്ടിയിട്ടുണ്ട്. പാഡ്ലോക്കി കൂടെ സംഘടിപ്പിക്കണം. എല്ലാം സെറ്റ് ചെയ്യട്ടോ ഈ സമയം കൊണ്ട്. നമുക്ക് സ്പാർക്ക് പ്ലഗ് കിട്ടി, സ്റ്റിയറിംഗ് കിട്ടി, ഗസോലീന ക്യാൻ കിട്ടി, എല്ലാം കിട്ടി. ബോട്ട് കിട്ടണം കേട്ടോ, അത് ഞാൻ മറന്നുപോയി. ബോട്ടിയും പാഡ്ലോക്കിയും നമുക്ക് കിട്ടണം. വേറെ എല്ലാം നമ്മുടെ കൈമൽ ഇപ്പം നിലവിലുണ്ട്. എവിടെ പോടാ ഷോർട്ട്. ഈ ഉണ്ട കഴിഞ്ഞു എത്ര ഉണ്ട്? ഈ തോന്നുന്നതേ ഇതോടെ ഡ്രോപ്പ് ചെയ്തിട്ടെ നമ്മുടെ ഗസോലീനയാണ് അവിടെ കണ്ടായിരുന്നത്. ഗസോലീന നമുക്ക് കിട്ടിയതാണല്ലോ. ഇവിടെ എങ്ങാണ്ടാണ്. സ്പാർക്ക് പ്ലഗ് അല്ലാതെ വേറെ എന്തെങ്കിലും സേഫ്റ്റിയാത്തായിരിക്കും. ഓക്കെ, ബോർഡ് കീ നമുക്ക് വെക്കണം. ബോർഡ് കീ ഇപ്പം കിട്ടും. സ്റ്റിയറിംഗ് വീൽ അപ്പോൾ സെക്യൂരിറ്റി റൂമിലുണ്ട്. ഗണ്ണെടുക്കുമ്പോൾ അപ്പം വീണ്ടും തട്ടും, അത് ഉറപ്പാണ്. ഇവിടെ ഫില്ല് ചെയ്യട്ടെ. പാഡ്ലോക്കി നമുക്ക് എവിടെ നിന്ന് കിട്ടും? നെക്സ്റ്റ് ചോദ്യം. പാഡ്ലോക്കി നമുക്ക് കിട്ടത്തില്ല. എങ്ങനെ ആളുകൾക്ക് പറഞ്ഞൂടെ? പാഡ്ലോക്കി ഇന്ന സ്ഥലത്തുണ്ട്, മറ്റേക്ക് ഇവിടെ സ്ഥലത്തുണ്ട്. എടാ ബോർഡ് കീ കിട്ടണ കേട്ടാ. നമ്മള് വെറുതെ കളിക്കുള്ള വെറുതെ കേട്ടാ. ബോർഡ് കീ കിട്ടണം നമുക്ക്, എന്നാലേ കളി നടക്കുള്ളൂ. മോള് സെക്യൂരിറ്റി റൂമിൽ ഒന്നുകൂടെ എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. സീരിയസ്ലി എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഒന്നുകൂടി മോളിൽ പോണം. എന്താ വെച്ചാല് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടല്ലോ. ഹാൻഡിലാണ് വെക്കുന്നത്. ഒരു ബോട്ടിയോ പാഡ്ലോക്കിയോ ഒക്കെ വെച്ചൂടെ കള്ളന്മാർക്ക്.
ഇവരെവിടെയോ ഞാൻ ഡ്രോപ്പ് ചെയ്തായിരുന്നു. ഓക്കെ, ഇതെടുത്തോ ബോട്ടിൻ്റെ ഇത്. സ്റ്റൺ ഗൺ അടിയിലുണ്ടെങ്കിൽ അത് എടുക്കണം നമുക്ക്. സ്റ്റൺ ഗൺ എവിടെയാണ്? ഐ ഡോണ്ട് നോ. വേഗം സെറ്റ് ചെയ്തിട്ട് അത് എടുത്തിട്ട് നമുക്ക് പാഡ്ലോക്ക് കണ്ടുപിടിക്കണം. ഓക്കെ ഗൈസ്, അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ബോട്ട് കീ കിട്ടണം. അതേപോലെ പാഡ്ലോക്ക് കീ കിട്ടണം. പാഡ്ലോക്ക് കീ നമുക്ക് തപ്പേണ്ട സാധനമാണ് അതൊക്കെ. തപ്പി എടുക്കണം അതൊക്കെ. തപ്പി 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 മരിക്കണം. അത് ഇതിൻ്റെ അകത്തൊന്നും ഒന്നുമില്ലടേ. നമ്മൾ പ്രാന്താക്കാൻ വേണ്ടിയിട്ട് അവിടെ ഗണ്ണിങ്ങനെ ഇവിടെ എത്തി. എന്താ ടൈസ് ഗണ്ണ് കിട്ടിയില്ലേ? ഇവിടെ ഡ്രോയർ ഇല്ലേ? ഇത് എന്താ പാഡ്ലോക്ക്? ബ്രോ, പാഡ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ബോട്ട് കീ മാത്രമാണ് നമ്മുടെ ലക്ഷ്യത്തിലുള്ളത്. അതെനിക്ക് തോന്നുന്നതേ ബോട്ട് കീ നമുക്ക് എവിടെന്നെങ്കിലും ഒന്ന് സംഘടിപ്പിക്കണമല്ലോ. ഡ്രോയർ അവിടെ. അവനെ തട്ടിയിട്ട് കുറച്ചു നേരം ആയി കേട്ടോ. അവൻ പോണാവേണ്ട സമയമായിട്ടുണ്ട്. അപ്പാ പ്ലീസ്, ഞാനൊന്ന് രക്ഷപ്പെട്ട് പൊക്കോട്ടെ. എന്നിട്ട് അപ്പം അവരെന്താ വെച്ചാൽ ചെയ്യാം. മാറി ഓക്കെ, നമ്മളിവിടെ ഈ പാഡ്ലോക്ക് തുറ. അവിടെ തുറന്നിട്ടുണ്ട്. ഷോട്ട് ഗൺ എടുക്കണം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് പരിപാടി പറഞ്ഞാൽ അതാണ്. അതൊക്കെ അടുത്തുമ്പോൾ തപ്പാം. ഇതിൻ്റെ അകത്തുണ്ടാവുമോ? ഓട്ടർക്കിയാണോ ഇതിൻ്റെ അകത്ത് വെക്കുന്നത്? അങ്ങനെ ഗൈസ്, നമ്മൾ ഇവിടെ ഗ്രാനി 2 ഗ്രാൻഡ്പാടെ വീട്ടിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഡിസ്ലൈക്ക് ചെയ്യൂ. ഇവിടെ പറയേണ്ട ആവശ്യമില്ലായിരുന്നല്ലേ, വെറുതെ ആയിപ്പോയി. സോ പറയണ്ട, അപ്പൂപ്പാടെ വീട്ടിൽ നമ്മൾ എസ്കേപ്പ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പൂസരി സാധനത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ എസ്കേപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഡിസ്ലൈക്ക് ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഗൈസ്, അപ്പോൾ